വെൽക്കം ടു മരിയൻ ആയുർവേദ. ഈ ഒരു എപ്പിസോഡിൽ നാം ചിന്തിക്കുന്നത് അലർജി മൂലമുണ്ടാകുന്ന അല്ലെങ്കിൽ വിട്ടുമാറാത്ത ചുമകളും അതിന്റെ വിവിധമായിട്ടുള്ള കാരണങ്ങളെ കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. കഴിഞ്ഞ ഒരു എപ്പിസോഡില് പനിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചുമകള്, പനിക്ക് ശേഷം ഉണ്ടാകുന്ന ചുമകൾ അല്ലെങ്കിൽ കൊറോണ ഇൻഫെക്ഷന് ശേഷം ഉണ്ടാകുന്ന ചുമകളെ കുറിച്ചായിരുന്നു നാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാരെങ്കിലും ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വിഷയം കേൾക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട ചുമകളെ കുറിച്ച് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ പഴയ വീഡിയോ നമ്മൾ കാണേണ്ടതാണ്. നാം ഈ ഒരു എപ്പിസോഡിൽ ചിന്തിക്കുന്നത് വെറും അലർജിയെ കുറിച്ച് അല്ലെങ്കിൽ കുത്തിയിട്ടുള്ള ചുമയെ കുറിച്ച് മാത്രം ഉണ്ടാകുന്ന അത്തരത്തിലുള്ള ചുമകളെ കുറിച്ച് മാത്രമാണ്. ഞാൻ ഡോക്ടർ അനുമോദ് കാക്കശ്ശേരി, ചീഫ് ഫിസിഷ്യൻ, മരിയൻ ആയുർവേദ. ഒരിക്കൽ ഒരു അമ്മ തന്റെ കുഞ്ഞിനുമായിട്ട് വന്നു. 3-4 വയസ്സുള്ള ഒരു കുട്ടിയാണ്. പക്ഷെ എല്ലാ നേരം ചുമയാണ്. ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു. ഈ രാത്രി ഉറങ്ങുമ്പോഴും ചുമയാണ്, മാറുന്നില്ല. വിവിധ തരത്തിലുള്ള കഫ് സിറപ്പുകൾ ഉപയോഗിച്ചു, പലതരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിച്ചെങ്കിലും ചുമ വിട്ടുപോയിട്ടില്ല. അപ്പോൾ അലർജിക് ചുമയാണെന്നാണ് എല്ലാ ഡോക്ടർമാരും പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അലർജിക് ചുമകൾ ഉണ്ടാകുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കിപ്പോൾ ചിന്തിക്കാം. അലർജി എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത്. അലർജി ഉണ്ടാകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ട് എരിവും പുളിയൊക്കെ കഴിക്കുന്നവരിലാണ് അലർജിയുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ബേക്കറി പലഹാരങ്ങൾ കഴിക്കുന്നവരിലും അലർജി വളരെയധികം വർദ്ധിച്ചു കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ബേക്കറി പലഹാരങ്ങളിൽ കഴിക്കുന്നവരിൽ അലർജി വർദ്ധിച്ചു കാണുന്നത്? നമുക്കറിയാം, ഒരു പലഹാരം ഉണ്ടാക്കി ബേക്കറിയിൽ ഇരിക്കുമ്പോൾ അതിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മളതിൽ ചേർക്കുന്നുണ്ട്, കെമിക്കൽസ് ചേർക്കുന്നുണ്ട്. ഈ കെമിക്കൽസ് നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ അത് ശരീരത്തിന് യോജിക്കില്ല. അതൊരു ഫോറിൻ ബോഡിയാണ്. ഈ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് ബോഡിക്ക് കുഴപ്പമില്ല. പക്ഷെ ഏതെങ്കിലും കെമിക്കൽസ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് ബോഡി അതിനെ അലർജന്റ് ആയിട്ട് മാറും, അല്ലെങ്കിൽ അതിന്റെ ശരീരം പുറന്തള്ളാൻ ശ്രമിക്കുന്നതാണ് അലർജി ആയിട്ട് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എന്തൊക്കെയാണ് ബേക്കറി പലഹാരങ്ങളിൽ ചേർക്കുന്ന കെമിക്കൽസ് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം. പ്രിസർവേറ്റീവ്സ്, കേടാകാതിരിക്കാനുള്ള സാധനങ്ങൾ, കളറിംഗ് ഏജന്റ്സ്, പെസ്റ്റിസൈഡ്സ്, കീടനാശിനികൾ, അതായത് മറ്റ് ചെറുജീവികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള പെസ്റ്റിസൈഡ്സ്, ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്ന കെമിക്കൽസ്, അങ്ങനെ ഒത്തിരി കെമിക്കൽസ് നമ്മുടെ ഈ ബേക്കറി പലഹാരങ്ങളിലൊക്കെ ചേർക്കുന്നുണ്ട്. അത് നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ ശരീരത്തിൽ നിന്നും അതിന് പുറന്തള്ളാൻ ഒരു അലർജി ഫാക്ടർ വരുന്നു. അപ്പോൾ ഈ അമ്മ ഈ കുഞ്ഞിനെ കൊണ്ട് ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ നിയന്ത്രണം ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഭക്ഷണം പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അതേപോലെ ചെയ്ത് പ്ലസ് അലർജി കുറയാനുള്ള മെഡിസിൻസും കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ അലർജി വളരെ പെട്ടെന്ന് തന്നെ മാറുകയുണ്ടായി. അതിനുശേഷം 1-2 മാസത്തിന് ശേഷം വീണ്ടും അപ്പുറത്തെ വീട്ടിൽ ഒരു ആന്റി ഇവര് ഒരു ക്രീം ബിസ്ക്കറ്റ് കൊടുത്തു. അത് കഴിച്ചപ്പോഴേക്കും വീണ്ടും ആ അലർജിയുടെ റെസ്പോൺസ് വന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ബിസ്ക്കറ്റ്സ് ഒക്കെ കഴിക്കുമ്പോഴേക്കും ഇത്ര പെട്ടെന്ന് അലർജി വരുന്നത്? അപ്പോൾ എന്റെ ഒരു ഫ്രണ്ടിനായിട്ട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവന് ഫുഡ് പ്രോസസിംഗ് ഒക്കെ പഠിച്ച് അങ്ങനത്തെ ഒരു വലിയ ഫാക്ടറിയിൽ വർക്ക് ചെയ്യാണ്. അവര് നാച്ചുറൽ പദാർത്ഥങ്ങളിൽ നിന്നുള്ള കളേഴ്സ് ഡെവലപ്പ് ചെയ്യാണ്. നാച്ചുറൽ കളേഴ്സ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഇത്. ബിക്കോസ് ഇങ്ങനത്തെ ബേക്കറി പലഹാരങ്ങളൊക്കെ ചേർക്കാനായിട്ട് അവർ പറയും അവരുടെ കമ്പനിയിൽ, ഇന്ത്യൻ കമ്പനികൾ ആരും ഇവരിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നില്ല. ഇവിടെ എല്ലാ പ്രൊഡക്ട്സും ഇവരെല്ലാം അമേരിക്ക പോലെയുള്ള വിദേശ രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയിൽ ചേർക്കുന്ന പലപ്പോഴും നമ്മൾ 5 രൂപയ്ക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, 10 രൂപയ്ക്ക് ബിസ്ക്കറ്റ്, അപ്പൊ കമ്പനിയുടെ ലാഭം, വിൽക്കുന്ന ഒരു ലാഭം എല്ലാം കഴിഞ്ഞ് വളരെ തുച്ഛമായ പൈസയ്ക്കാണ് ഇത്രയും ടേസ്റ്റി ആയിട്ട് പല സാധനങ്ങളും ലഭിക്കുന്നത്. ഇവിടെ പലപ്പോഴും ചെയ്യുന്നത് വളരെയധികം കെമിക്കൽസ് ടേസ്റ്റിന് വേണ്ടിയിട്ടും ലോ ക്വാളിറ്റി സാധനങ്ങൾ പലപ്പോഴും ചേർക്കുകയാണ്. ഇത് പലപ്പോഴും വലിയ ഒരു ക്യാൻസറിനും കിഡ്നി രോഗങ്ങൾക്കൊക്കെ കാരണമായി തീരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം നമ്മളത് ഒരു നിർബോധം നമ്മളത് മേടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുകയാണ്? അലർജി പോലെയുള്ള ചുമകൾ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഡസ്റ്റ് പോലെയുള്ള കെമിക്കൽസ്. ഇപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ അലർജന്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചിരിക്കുന്ന വ്യക്തിയിൽ ചെറിയൊരു ഡസ്റ്റ് വന്നാൽ മതി, അല്ലെങ്കിൽ ചെറിയൊരു കെമിക്കൽ എക്സ്പോഷർ, ഒരു ചിലപ്പോൾ ചിലർ പറയും ചെറിയ സ്പ്രേ അടിക്കുമ്പോൾ തന്നെ അതിന്റെ മണം വരുമ്പോഴേക്കും ചുമ വരുന്നു. എന്തുകൊണ്ടാണ്? ഇതൊക്കെ തന്നെയാണ്, കെമിക്കൽസ് ആണ് നമ്മളുടെ ശരീരത്തിൽ നമ്മൾ ശ്വസിക്കുന്നത്. അപ്പോൾ ശരീരം അതിനെ പുറന്തള്ളാനായിട്ട് ശ്രമിക്കുന്നതാണ് അലർജിയൊക്കെയായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികളിൽ ഇതൊന്നുമില്ല, നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ കഴിക്കുന്നു, എന്നാലും അലർജിക് റെസ്പോൺസ് ഉണ്ടാകുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അവിടെ സംഭവിക്കുന്നത് പ്രധാനമായിട്ടും നമ്മളിപ്പോൾ എരിവ് കഴിച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും അലർജിക് ഫാക്ടർ ഡെവലപ്പ് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒരു പൂവൻപഴം കഴിക്കുന്നു, അതൊരു തണുപ്പാണ്. പക്ഷെ ഈ തണുപ്പായിട്ടുള്ള ഭക്ഷണം ചിലവരിൽ അത് കഴിച്ചു കഴിഞ്ഞാലും ചുമ വരുന്നു. അത് ഞാൻ പറയാം, അതും നമുക്ക് ചില കാറുകളുടെ എഞ്ചിൻ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറെ കാലം പഴക്കമായി കഴിയുമ്പോൾ കുറച്ച് ദൂരം ഓടുമ്പോഴേക്കും എഞ്ചിൻ ഭയങ്കരമായിട്ട് ചൂടാവുന്നു. അതേസമയം ആ പുതിയ കാറൊക്കെ ആണെങ്കിൽ 1000 കിലോമീറ്റർ ഓടിയാൽ എഞ്ചിൻ ചൂടാവുകയില്ല.
അപ്പോൾ അവിടെ എവിടെയാണ് പ്രശ്നം? എഞ്ചിന്റെ തകരാറാണ്. എഞ്ചിൻ കൂടുതൽ ചൂട് പുറന്തള്ളുന്നു. ഇതുപോലെ തന്നെയാണ് ചിലവരുടെ ഭക്ഷണക്രമത്തിൽ എന്ത് കഴിച്ചാലും അതൊരു പുളിപ്പായിട്ട് മാറുന്ന ഒരു പ്രവണതയുള്ളവരുണ്ട്. അവർക്ക് ഇപ്പോൾ കെമിക്കൽസ് ഒക്കെ വേണ്ട എന്ന് വെച്ചാൽ പോലും ഇവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം കറക്റ്റ് ചെയ്തില്ലെങ്കിൽ ഇവരുടെ ഈ ഒരു പുളിപ്പ് രസമുണ്ടാകുന്ന അല്ലെങ്കിൽ അസിഡിക് ആയിട്ട് മാറുന്ന ഒരു നേച്ചർ നമ്മൾ മാറ്റിയെടുത്തില്ലെങ്കിൽ ഇവരുടെ അലർജിയുടെ ചുമ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. ഇത് തീർച്ചയായിട്ടും അത് നമ്മുടെ ഭക്ഷണം കൊണ്ട് മാത്രം സാധിക്കുന്നതല്ല. ഭക്ഷണ നിയന്ത്രണം വേണം. പ്ലസ് അതിന്റെ ഒപ്പം തന്നെ നല്ല മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഇതിന്റെ മെറ്റബോളിക് എറർ കറക്റ്റ് ചെയ്യാന്ന് പറയും. മെറ്റബോളിക് എറർ കറക്റ്റ് ചെയ്താൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ചുമയെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുക. പിന്നെയുള്ള ഒരു ചുമ എന്ന് പറയുന്നത് കുത്തിയിട്ടുള്ള ചുമ എന്ന് പറയുന്നത് പലപ്പോഴും ഒന്ന് ജസ്റ്റ് ഒന്ന് വേർത്താല് അല്ലെങ്കിൽ വെയിലത്ത് പോയാൽ കുത്തിയിട്ടുള്ള ചുമ വരുന്നു. ഇത് പ്രധാനമായിട്ട് സംഭവിക്കുന്നത് ഒരുപാട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് അല്ലെങ്കിൽ നട്ട്സ് പോലുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ ലങ്സിനുള്ളിൽ നിറയെ കട്ടി കഫം ഇരിക്കുകയാണ്. ഈ കഫം പുറത്തുനിന്ന് ചൂട് വെയില് കൊണ്ട് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ഉരുകുന്നു, ലങ്സിൽ കഫം നിറയുന്നു, കുത്തി ചുമയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ തീർച്ചയായിട്ടും അവിടെ അലർജി അല്ല അവിടെ പ്രധാനപ്പെട്ട കാരണം. ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന കഫമാണ്. ആ കഫത്തെ പുറത്ത് കളയുകയാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വരിക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കുത്തിയിട്ടുള്ള ചുമ എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ പല തരത്തിലുണ്ട്. നമുക്ക് ഈ പറയുന്ന അടുത്തൊരു ഘട്ടം ഒരുപാട് ചുമകളുണ്ട്. നമുക്ക് പരമാവധി ഇതിൽ പറയാം. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് മറ്റു കുറച്ച് ചുമകളെ കുറിച്ച് കൂടിയൊക്കെ പറയേണ്ടി വരും. അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡ് വളരെ ലെങ്ത് ആയിട്ട് പോകും. അടുത്തൊരു ചുമ എന്ന് പറയുന്നത് ചിലർക്ക് ടെൻഷൻ അടിച്ചാൽ മതി, ആങ്സൈറ്റി വന്നാൽ അപ്പോൾ ചുമ വരുന്ന ഒരുപാട് പേരുണ്ട്. അവിടെ പലപ്പോഴും നമ്മൾ ചുമയോടൊപ്പം തന്നെ ആങ്സൈറ്റിയെ കുറയ്ക്കുന്ന മെഡിസിൻസും കൂടി ചേർത്ത് കഴിച്ചാൽ മാത്രമാണ് ആ ചുമ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുക. ചിലവരിൽ ഇപ്പൊ നമുക്ക് വയസ്സായവരിൽ വരുന്ന കുത്തി ചുമ എന്തുകൊണ്ട് സംഭവിക്കുന്നത് നമുക്ക് ചിന്തിക്കാം. വയസ്സായവരിൽ പലപ്പോഴും നമ്മൾ ശ്വാസം എടുക്കാനായിട്ടൊക്കെ നമ്മൾ സഹായിക്കുന്നത് നമ്മുടെ ഇന്റർകോസ്റ്റൽ മസിൽസ്, വാരിയലിനോട് ചേർന്നിട്ടുള്ള മസിൽസ് ശക്തിയായാൽ നല്ല ശക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നന്നായി ശ്വാസം എടുക്കാനൊക്കെ സാധിക്കുക. വയസ്സായവരിൽ ഇവിടുത്തെ ചെസ്റ്റ് മസിൽസ് എല്ലാം വീക്ക് ആവുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ശ്വാസം ശരിക്കും എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഓക്സിജൻ കിട്ടാൻ വേണ്ടി ശരീരത്തിന്റെ ഒരു പ്രവണതയാണ് ചുമയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരക്കാരിൽ ഞാൻ പലപ്പോഴും രോഗികൾ വയസ്സായവരിലൊക്കെ വരുന്നു, കുത്തി ചുമ വരുന്നവരിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇവിടെ നെഞ്ചത്ത് നമ്മുടെ ക്ഷീരബല എണ്ണയോ ദൈനംദിനം തൈലൊക്കെ പുരട്ടി കഴിയുമ്പോൾ തന്നെ ചെസ്റ്റ് മസിൽസ് ഒക്കെ സ്ട്രോങ് ആകുന്നു. അവർക്ക് കൂടുതൽ ഓക്സിജൻ ഉള്ളിലേക്ക് ശ്വസിക്കാൻ സാധിക്കുന്നു. അതോടുകൂടി തന്നെ ഒരു ചുമ ഇല്ലാതാവുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു എപ്പിസോഡ് നിർത്തുകയാണ്. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും ഇത്തരത്തിലുള്ള രാത്രിയിൽ വരുന്ന ചുമ, സംസാരിക്കുമ്പോൾ വരുന്ന ചുമ, ഇങ്ങനെ പറയുന്ന കുറേ ചുമകൾ ഇനിയും ബാക്കിയുണ്ട്. നമുക്ക് അടുത്തൊരു എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.